ഇത് ഫ്രഷ് മുള്ളാത്ത. നമ്മൾക്ക് വേറൊരു പാചകം. മുള്ളാത്ത ഉണ്ട്. ചിപ്സ് എങ്ങനെ ഉണ്ടാക്കാം? മുള്ളാത്ത ചിപ്സ് അത് വന്ന് ചെത്തുക നന്നായിട്ട്. ഇതിൻ്റെ ആ തരിതരിപ്പ് മാറുന്ന വരെ വൃത്തിയായിട്ട് ചെത്താം. അതായത് ഒരു മഞ്ഞ കളർ കാണും തൊലിക്കടിയിൽ കട്ടി, നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാം. അത് കളയുന്നവരെ, അല്ലെങ്കിൽ അതൊരു പ്രത്യേക രീതിയിൽ നമ്മൾ കഴിക്കുമ്പോൾ കടിക്കും. അതുകൊണ്ടാണ് അത് നന്നായിട്ട് ചെത്തിക്കളയണമെന്ന് പറയുന്നത്. വൃത്തിയായിട്ട് ചെത്തി ചെത്തിയതിന് ശേഷം സാധാരണ പൈനാപ്പിളിൻ്റെ ഒക്കെ കുഞ്ഞി ചെത്തിക്കളയെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെയും കുഞ്ഞി ചെത്തിക്കളയുന്നത്. പിന്നെ കഴുകി വൃത്തിയാക്കി ചിപ്സിൻ്റെ പാകത്തിന് അരിഞ്ഞെടുക്കണം. ഇത് കഴുകി വൃത്തിയാക്കി ആത്തച്ചക്കയാണ്. അത് നന്നായിട്ട് തുടയ്ക്കണം. തുടയ്ക്കുന്നതിന് ചിപ്സ് ആകുമ്പോഴത്തേക്ക് എണ്ണ ഇടുമ്പോൾ വെള്ളമയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മളതിനെ തുടയ്ക്കണം. തുടച്ച് റെഡിയാക്കി വേണം അത് അരിഞ്ഞെടുക്കാൻ. ഇനി അതിൻ്റെ കുരു കളയുക. ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ, അതായത് ഒരു ചിപ്സിൻ്റെ വലിപ്പത്തിൽ, ചിപ്സ് നമുക്ക് ഏറെക്കുറെ ഒരു ചിപ്സിൻ്റെ വലിപ്പം അറിയാം, അതിനുള്ള ആ വീതിക്ക് വേണം ഇത് പീസാക്കാൻ. പീസാക്കിയതിന് ശേഷം അതിനകത്തെ കുരു ഇതുപോലെ കുട്ടികളാണ്. ഇതിനിങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് കുരു ഉണ്ടോ. കുരു പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാതെ ഒരിക്കലും ആത്തച്ചക്ക പാചകം ചെയ്യാൻ പാടില്ല. ഇതുവരെ ഇത് ചിപ്സിന് അരിയുമ്പോൾ ഒരേ കനത്തിലായിരിക്കും. നമുക്കറിയാം ഏത്തക്കയൊക്കെ വറുത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത് തന്നെ ആണ്. ഇത് മുള്ളാത്ത ചക്ക മാത്രമാണെന്നുള്ളതേ ഉള്ളൂ. ഇത് അരിയുമ്പം ഒരേ കനത്തിൽ അരിയാനായിട്ട് ശ്രമിക്കണം. എങ്കിലും ഒരുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരേ കനത്തിൽ ഇത് അരിയുക. എന്നാലും ഇതിന് ഇടയ്ക്കൊക്കെ ഒരു നടുഭാഗത്ത് ഇച്ചിരി കട്ടിക്കുറവായതുകൊണ്ട് അതിനനുസരിച്ചൊരു മൂപ്പിലൊരു വ്യത്യാസം ചെറുതായിട്ട് ഉണ്ടാവും. അത് കുഴപ്പമില്ല. ഒരേ കനത്തിലാണ് ഞാൻ അരിയുന്നത്. ഇങ്ങനെ കുരു വന്നു കഴിഞ്ഞാൽ ഉടനെ മാറ്റിക്കണം. ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഈ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞ് ഇച്ചിരി കനത്തിൽ അരിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മപ്പാസ് പോലുള്ള നമ്മൾ കിഴങ്ങ് കറി വെക്കുന്ന പോലെ ഇതിനെ കറിയാക്കി എടുക്കാൻ പറ്റും. അപ്പത്തിനും ചോറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത് ആ രീതിയിൽ. പിന്നെ തേങ്ങ നമ്മൾ അരച്ചൊഴിച്ച് വെക്കാം, തേങ്ങ വറുത്തരച്ച് വെക്കാം. അങ്ങനെ പല രീതിയിൽ ഇതിനെ നമുക്ക് കറിയായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. പല രീതിയിൽ ഭക്ഷണം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചക്കയാണ് മുള്ളാത്ത ചക്ക. അതേസമയത്ത് മറ്റ് രണ്ട് ചക്കയെ നമ്മൾ പഴമായിട്ടോ ജ്യൂസായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ, ക്രീമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടി നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ജ്യൂസ് ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ കറി ഉപയോഗിക്കാൻ പറ്റും, പഴം അല്ലാതെ പഴമായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. നാരുകൾ ധാരാളം ഉള്ളത് കൊണ്ട് ദഹനത്തിന് വളരെ നന്നായിട്ട് പ്രയോജനപ്പെടുന്ന ഒരു പഴമാണ് മുള്ളാത്ത പഴം. പക്ഷെ അത് കഴിക്കാൻ വളരെ വലിയ മധുരമൊന്നുമില്ല, ഇച്ചിരി പുളിപ്പുള്ള മധുരം ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്നും പഴം അത്ര ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ കഴിച്ചാൽ വളരെ ഗുണമുള്ള ഒരു പഴമാണ് മുള്ളാത്ത. അത് നട്ട് വളർത്താൻ നമുക്ക് വീട്ടിൽ നട്ട് വളർത്താം. ഇതിപ്പോൾ നമ്മളുടെ പറമ്പിൽ തന്നെ നമ്മൾ നട്ട് വളർത്തിയതിനകത്തെയാണിത്. പാൻ അടുത്ത് വെച്ചു. പാനിലെ വെള്ളമയൊക്കെ തൂത്തു. പാൻ ചൂടായി. ഇനി എണ്ണ അതിലേക്ക് ആവശ്യത്തിന് ഏത് സാധനമാണോ നമ്മൾ പാചകം വറുക്കാൻ ഉപയോഗിക്കുന്നത് അത് മുങ്ങിക്കിടക്കത്തക്കവണ്ണം ഉള്ള എണ്ണ ഒഴിക്കും. എണ്ണ ചൂടാകട്ടെ. ബബിൾസ് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങുമ്പോൾ കുമ്പളത്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം എണ്ണ ചൂടായി വരുന്നത്.
അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാരം ഒരു ചെറിയൊരു പീസ് എടുത്ത് അങ്ങോട്ട് എണ്ണ ഇട്ട് നോക്കിയാൽ അപ്പോഴത്തേക്ക് അത് മുന്നോട്ട് പൊങ്ങി വരുന്നതാണ്, മൂപ്പ് പൊങ്ങി വരുന്നതാണ്. ഇപ്പം ഇതിൻ്റെ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങി. ഇപ്പം എണ്ണ ചൂടായി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇതുപോലെ ഒരു പീസ് ഇങ്ങനെ ഇടുക. ഇട്ട് കഴിയുമ്പം ഇതുപോലെ നമുക്ക് അറിയാൻ പറ്റും, ഇത് പൊങ്ങി വരും. അപ്പം ഇപ്പം എണ്ണ ചൂടായി. ഞാൻ ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുള്ളാത്ത ചക്ക ഇടാൻ പോകും. ഇപ്പോൾ ഒന്നിച്ചിടാനുള്ളതേ ഉള്ളൂ, അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ട് അങ്ങനെ ഇടുക. സാധാരണ ചിപ്സ് വറക്കുന്നത് പോലെ തന്നെ ഇതൊരു പ്രത്യേക സാധനം എന്നുള്ളതേ ഉള്ളൂ, മുള്ളാത്ത എന്ന് പറയുന്നത്. സാധാരണ നമ്മളെപ്പോഴും ഏത്തയ്ക്ക വറുക്കും, കപ്പ വറുക്കും, ചേമ്പ് ചേനയൊക്കെ നമ്മൾ വറുക്കും. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ കടച്ചക്ക എന്ന് പറയുന്ന സാധനമുണ്ട്, നന്നായിട്ട് സുലഭമായിട്ട് കിട്ടുന്ന കടച്ചക്ക ഇതെല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും. ചിപ്സ് വറുത്ത് കഴിഞ്ഞാൽ കടച്ചക്കയും ചിപ്സ് വറുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നു. കുറേ സമയം എടുത്തത് എന്ത് മൂത്ത് വരുന്ന മൂത്ത് വരുമ്പോഴത്തേക്ക് എണ്ണയിൽ ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഒരു മൂപ്പിൻ്റെ ഒരു കരികരിപ്പാന്നൊരു ശബ്ദം ഉണ്ടാകും. അന്നേരം അത് കരിഞ്ഞ് പോകാതിരിക്കാൻ ചെറിയതായിട്ട് തീയൊന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഇത് ശ്രദ്ധിച്ച് എടുത്താൽ മതി. ഇപ്പോൾ ഇതിങ്ങനെ കൊമളിച്ച് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയായിട്ട് ചുമപ്പ് കളർ ഇങ്ങനെ കയറി വരും. അത് നമുക്കറിയാം, മൂപ്പിൻ്റെ അറിയാൻ പറ്റും. അത് സൗണ്ട് കേൾക്കും, ഇങ്ങനെ കിരികിരിയില്ലാന്നുള്ള സൗണ്ട് വരും. സാധാരണ ചിപ്സിൻ്റെ മൂപ്പൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ നമ്മൾ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇതിപ്പോൾ അതുപോലെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത് വീർത്ത് ഇങ്ങനെ വന്നു, ഇതെല്ലാം വീർത്തിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പം പെട്ടെന്ന് ഏകദേശം അതായിട്ടുണ്ട്. ഈ കളർ വ്യത്യാസം വരുമ്പോഴത്തേക്ക് നമുക്ക് മൂപ്പായി എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. തീ കുറയ്ക്കുക. ആവശ്യമായതുകൊണ്ട് ഞാൻ ഉപ്പ് ഉപ്പ് നീര് ഒരു ആവശ്യത്തിനുണ്ട്, ആവശ്യത്തിലേക്ക് ഉപ്പ്. ഇത് എണ്ണയിലാകുമ്പോഴത്തേക്ക് കറക്റ്റങ്ങ് എല്ലാത്തിലും ഒരുപോലെ പിടിക്കുകയില്ല. നല്ല ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്ക് കോരിയെടുക്കാം. കോരിയെടുത്തത് പാകമായി, ചിപ്സിൻ്റെ പാകമായി. തണുത്ത് കഴിയുമ്പോൾ നല്ല കരികരാന്നിരിക്കും.